വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്ന് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ഡൽഹിയിൽ ബീഹാറിനെ ആപ്പ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും യോഗം പാർട്ടി ജനറൽ സെക്രട്ടറി സന്ദീപ് അത് കഴിഞ്ഞ ദിവസം വിളിച്ച് ചേർത്തിരുന്നു. 2025 ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിന്റെ ഒരുക്കങ്ങളാണ് ആപ്പ് ഇപ്പോൾ മുൻപും പിൻപും നോക്കാതെ നടത്താൻ പോകുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ വരെ അമ്പരപ്പിച്ചിരിക്കുകയാണ് ആപ്പിന്റെ പുതിയ പ്രഖ്യാപനം. ഇത് ഇന്ത്യാ സഖ്യത്തിനൊന്നടങ്കം തലവേദനയാകുമെന്നതിൽ സംശയവും വേണ്ട. യോഗത്തിൽ പല നിർദ്ദേശങ്ങളും AAP നേതാവ് സന്ദീപ് പദക് നൽകുന്നുണ്ട്. ബീഹാറിൽ തങ്ങളുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തണമെന്നാണ് നേതാവിന്റെ പ്രധാന ആവശ്യം. വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ കാരണം അർഹിക്കുന്ന വികസനം ഉണ്ടായിട്ടില്ലെന്നത് ബീഹാറിന്റെ ദൌർഭാഗ്യമാണ്. ബീഹാറിൽ AAP മത്സരിക്കാൻ ശക്തമായ സംഘടനാ സംവിധാനം സംസ്ഥാനത്ത് പാർട്ടിക്ക് ആവശ്യമുണ്ടെന്ന് നേതാവ് പ്രവർത്തകരോടായി പറഞ്ഞു. മാത്രമല്ല ബീഹാറിൽ എപ്പോൾ മത്സരിക്കുമെന്നത് പാർട്ടി തീരുമാനിക്കും. നേരെ ചെന്ന് മത്സരത്തിനിറങ്ങാനാകില്ല. അതിന് ആദ്യം പാർട്ടിയെ ശക്തിപ്പെടുത്തണം. എല്ലാ ഗ്രാമങ്ങളിലും പാർട്ടി കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കണം. പാർട്ടിയെ ശക്തിപ്പെടുത്താനും വിപുലപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുതൽ തന്നെ ആരംഭിക്കണം. സംഘടന ശക്തിപ്പെടുമ്പോൾ പാർട്ടി തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യും. ഗുജറാത്തിലേതുപോലെ ശക്തമായി തന്നെ ബീഹാറിലും ആപ്പ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും. ബീഹാറിലെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചുകൊണ്ടായിരിക്കും തുടക്കമെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഏതായാലും 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കുക എന്ന പൊതു ലക്ഷ്യത്തോടെ ഒരുമിച്ച ഇന്ത്യാ സഖ്യത്തിൽ അസ്വാരസ്യങ്ങൾ വളർത്തുന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ ഈ പ്രഖ്യാപനം. ആപ്പിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളായ JDUവും RJDയും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യാ സഖ്യത്തിന് രൂപം കൊടുക്കുമ്പോൾ മറ്റ് ചില കാര്യങ്ങളിൽ കൂടി ധാരണയിൽ എത്തിയിരുന്നു. അതേക്കുറിച്ച് വിശദമായി തന്നെ ചർച്ചയും നടന്നിരുന്നു. ആപ്പ് അതിൽ ഉറച്ചു നിൽക്കുമെന്നാണ് കരുതുന്നതെന്നതാണ് രാഷ്ട്രീയ ജനതാദൾ MP മനോജ് പ്രതികരിച്ചത്. അതേസമയം ഡൽഹിയിലെ മുഴുവൻ ലോക്സഭാ സീറ്റിലും മത്സരിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് അൽക്കാലാംബ ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഇതിനോട് രൂക്ഷമായ ഭാഷയിലാണ് ആം ആദ്മി അന്ന് പ്രതികരിച്ചത്. കോൺഗ്രസ് ഇക്കാര്യം തീരുമാനിച്ചെങ്കിൽ പിന്നെന്തിനാണ് പ്രതിപക്ഷ സഖ്യമെന്നാണ് AAP നേതാക്കൾ അന്ന് ചോദിച്ചത്. ഡൽഹിയിൽ സഖ്യം രൂപീകരിക്കാൻ കോൺഗ്രസിന് താൽപര്യമില്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണി കൊണ്ട് അർത്ഥമില്ല. ഇന്ത്യാ സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കുന്നതിലും കാര്യമില്ല. അടുത്ത യോഗത്തിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് പാർട്ടി നേതൃത്വം തീരുമാനിക്കുമെന്നായിരുന്നു AAP നേതാവെന്ന് പറഞ്ഞത്. പ്രതിപക്ഷമായ ഇന്ത്യാ സഖ്യത്തിൽ 26 പാർട്ടികളാണുള്ളത്. കോൺഗ്രസും AAPയും എല്ലാം ഇതിൽപ്പെടും. ഡൽഹിയിലും പഞ്ചാബിലും ഭരണത്തിലുള്ള പാർട്ടിയാണ് AAP. ഇവർ ഇന്ത്യയുടെ കഴിഞ്ഞ 2 യോഗങ്ങളിൽ സംബന്ധിച്ചിരുന്നു. BJPക്കെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നാണ് ഇരു പാർട്ടികളുടെയും മുതിർന്ന നേതാക്കളുടെ നിലപാട്. ഇതിനിടെയാണ് സംസ്ഥാന നേതാക്കൾ വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യാ സഖ്യത്തിൽ കൂടുതൽ വിള്ളൽ വീഴ്ത്താൻ കാരണമായിരിക്കുകയാണ്.